हरे कृष्णा हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം അത് നമ്മൾ ഇന്നത്തെ അധ്യായം. ഇത് പുരുഷോത്തമ മാസം നടക്കാണ്. പുരുഷോത്തമ മാസത്തിന്റെ ലാസ്റ്റ് ദിവസമാണ് ഇന്ന്. ഇന്ന് നമുക്ക് പുരുഷോത്തമ യോഗം അധ്യായം കൂടി നമുക്ക് വായിക്കാം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ഇന്നലെ 14-ാമത്തെ അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. 3 ഗുണങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ 3 ഗുണങ്ങളുടെ സ്വഭാവങ്ങൾ, 3 ഗുണങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടു. ആ 3 ഗുണങ്ങളിൽ നിന്ന് മറികടക്കാന്നുള്ളതാണ് എല്ലാവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു. അങ്ങനെ മറികടന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു. ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കി. എങ്ങനെയാണ് നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ സാധിക്കുക എന്നുള്ളതും ഭഗവാൻ പറഞ്ഞു തന്നു. എങ്ങനെയാണ് പറഞ്ഞു തന്നത്? 3 ഗുണങ്ങളെ മറികടക്കാൻ നമ്മൾ എന്ത് ചെയ്യാനാ ഭഗവാൻ പറഞ്ഞത് നമ്മളോട്? ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനം അല്ലെ. ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാനാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ പല സാഹചര്യങ്ങളും നമുക്ക് ഉണ്ടാവും. പക്ഷെ നമ്മൾ എന്ത് വേണം? പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ 3 ഗുണങ്ങളെ നിഷ്പ്രയാസം മറികടക്കാൻ സാധിക്കുമെന്നാണ് ഭഗവാൻ ഇന്നലത്തെ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തന്നത്. ഇന്ന് അധ്യായം 15. ഇന്ന് പഠിക്കുന്നത് 15-ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം. അതാണ് ഇന്ന് പഠിക്കുന്ന അധ്യായം. അധ്യായം 15 പുരുഷോത്തമ യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഊർധമൂലമധഃ ശാഖം അശ്വത്ഥം പ്രാഹരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദഃ സ വേദവിത്. ഭഗവാൻ പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ പറയുന്നത് ഭഗവാൻ എന്താ പറഞ്ഞത്? വേരുകൾ മേൽപോട്ടും. ആ വൃക്ഷത്തിന്റെ വേരുകൾ, സാധാരണ നമ്മൾ കാണുന്ന വൃക്ഷത്തിന്റെ വേരുകൾ കീഴ്പോട്ടാണ്. പക്ഷെ ഈ വൃക്ഷത്തിന്റെ എങ്ങനെയാ പറഞ്ഞത്? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും. ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അക്ഷയമായിട്ടുള്ള, ഒരിക്കലും ക്ഷയിക്കാത്ത അക്ഷയമായിട്ടുള്ള ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് എന്ത്? വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ. ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് വേദജ്ഞൻ എന്ന് പറഞ്ഞു. അപ്പൊ ഈ അശ്വത്ഥം എന്ന് പറയുന്നത് അരയാൽ വൃക്ഷത്തെയാണ് ഇവിടെ പറയുന്നത്. അരയാൽ വൃക്ഷത്തെയാണ് ഈ വൃക്ഷമായിട്ട് അശ്വത്ഥം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണ്. ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? വേദജ്ഞൻ എന്ന് പറയുന്നത്. ഭക്തിയോഗത്തിന്റെ മാഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ ആ വേദങ്ങളെ കുറിച്ച്, അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? ഭഗവാൻ കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായം പ്രസ്താവം. എല്ലാ വേദപഠനങ്ങളുടെയും ലക്ഷ്യം എന്താണ്? ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് അറിയുക എന്നുള്ളതാണ് എല്ലാ വേദപഠനങ്ങളുടെയും ഉദ്ദേശം. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾക്ക് വേദജ്ഞനാകാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് വ്യക്തിക്ക് എന്ത് സാധിക്കും? വേദജ്ഞനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ പറയുന്നത് ഈ വൃക്ഷത്തെ കുറിച്ച് പറയണല്ലേ, അതായത് വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടുള്ള ഒരു അരയാൽ വൃക്ഷത്തെ കുറിച്ചാണ് പറയുന്നത്. ഈ അരയാൽ വൃക്ഷത്തിനോട് ഇവിടെ ഉപമിച്ചിരിക്കുന്നത് നമ്മുടെ ഭൗതികമായ ബന്ധങ്ങള്, ഭൗതിക ബന്ധങ്ങളെയാണ് എന്തിനോട് ഉപമിച്ചിരിക്കുന്നത്? ഈ അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മള് ഭൗതിക ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന ഈ ഭൗതിക ലോകത്തിലെ നമ്മുടെ ബന്ധങ്ങള്.
ഈ വൃക്ഷത്തിന് അങ്ങനെ ഭൗതികമായിട്ടുള്ള ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഒരു കാര്യം ചെയ്യുമ്പോൾ അടുത്ത കാര്യം നമ്മൾ ചെയ്യും. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരെ സംബന്ധിച്ച്. അപ്പൊ ഈ ഭൗതിക ലോകത്തില് ഈ വൃക്ഷത്തിനൊരിക്കലും അതിരുണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അധശ്ചോർത്ഥം പ്രസുദാസസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയപ്രവാളഃ അധശ്ച മൂല്യാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എങ്ങനെയാണ്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട്. അപ്പൊ ഈ വൃക്ഷത്തിന് പോഷണം കൊടുക്കുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാലാണ്. സാധാരണ വൃക്ഷങ്ങൾക്ക് നമുക്ക് എങ്ങനെയാ പോഷണം കിട്ടുന്നത്? വെള്ളത്തിലൂടെയാണ് കിട്ടുന്നത്. പക്ഷെ ഇതിന് ത്രിഗുണങ്ങളാണ് ഇതിന് പോഷണം നൽകുന്നത്. അത് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കാണ്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ചില്ലകൾ എന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങി വരുന്ന വേരുകളുമുണ്ട്. അവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇതിന്റെ വേരുകൾ എങ്ങനെയാണ്? മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങള്, മനുഷ്യ സമുദായത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ് എന്ത്? ഇതിന്റെ വേരുകൾ എന്ന് പറയുന്നത്. ഇത് ഭൗതികമായ ബന്ധങ്ങളെയാണിത് സൂചിപ്പിക്കുന്നത്. നാരൂപമസ്യേഹ തഥോപലഭ്യത്തെ നാതോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദ പദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസുതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അപ്പൊ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് എവിടെ കാണാൻ സാധിക്കില്ല? നമുക്ക് ഈ ലോകത്തിൽ കാണാൻ സാധിക്കില്ല. ഇതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ ഒന്നും നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല, ഇവിടെ കാണാൻ സാധിക്കില്ല. കാരണം ഇത് നമ്മൾ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട്. അപ്പോ ഈ വൃക്ഷം തുടങ്ങുന്നത് എവിടെ നിന്നായിരിക്കും? ഭൂമിക്ക് മുകളിൽ. വേരുകൾ മേൽപോട്ട് എന്ന് പറയുമ്പോൾ ഭൂമിക്ക് മുകളിലുള്ള ഗ്രഹങ്ങളിൽ നിന്ന്, ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്നാണ്, ബ്രഹ്മലോകത്ത് നിന്നാണ് എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഈ വൃക്ഷം ആരംഭിക്കുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന് യഥാർത്ഥ രൂപം നമുക്ക് എവിടെ കാണാൻ സാധിക്കില്ല, നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. ഇതിന്റെ ആരംഭവും കാണാൻ പറ്റില്ല, അവസാനവും കാണാൻ പറ്റില്ല. കാരണം ആരംഭം എവിടെ നിന്നാണ്? ബ്രഹ്മലോകത്ത് നിന്നായിരിക്കും. അവസാനം വരുന്നത് എവിടേക്കാണ്? ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളിലേക്കായിരിക്കും. അപ്പൊ അതിന്റെ അവസാനം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഇതെന്താ പറയണത്? വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. പക്ഷെ ഈ വൃക്ഷത്തിനെ നമ്മൾ എന്ത് വേണം? ഛേദിച്ചു കളയണം. ദൃഢനിശ്ചയത്തോടു കൂടി വിരക്തിയാകുന്ന ആയുധങ്ങൾ കൊണ്ട് ഛേദിച്ചു കളയണം. കാരണം ഭൗതികമായ ബന്ധങ്ങളാണ് നമ്മൾ പറഞ്ഞു. ആ ഭൗതിക ബന്ധങ്ങളെ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാലാണോ തിരിച്ചു വരവില്ലാത്തത് ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കെയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ ആ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. അപ്പൊ നമുക്ക് എവിടെ ചെന്നാൽ തിരിച്ചു വരേണ്ടതില്ലാത്തത് അവിടെ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ നമ്മള് സ്വയം സമർപ്പിക്കണം. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്ന ആളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ഭഗവാനിലും എത്തും. അപ്പൊ നമ്മൾ ആരാണ്? നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പിതാവിന്റെ പുത്രൻ, ആ പിതാവ് വേറൊരു പിതാവിന്റെ പുത്രൻ, അങ്ങനെ പോയി നമ്മൾ ഒടുവിൽ എവിടെ എത്തും? ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിനും പിന്നെയും പോയി കഴിഞ്ഞാൽ എവിടേക്ക് എത്തും? ഗർഭോദകശായി വിഷ്ണുവില്. ഭഗവാന്റെ വിഷ്ണു പരമ പുരുഷാവതാരത്തിലുള്ള ഗർഭോദകശായി വിഷ്ണുവിലെത്തും. പിന്നെ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും അല്ലെ? ഗർഭോദകശായി വിഷ്ണുവിലെത്തും. ഗർഭോദകശായി വിഷ്ണുവിൽ നമുക്ക് ആരിലെത്തും? ഭഗവാൻ ശ്രീകൃഷ്ണനിലെത്തും. അപ്പൊ അവിടെ നമ്മുടെ അന്വേഷണം അവസാനിക്കും. അപ്പോ അങ്ങനെ നോക്കുമ്പോ നമുക്കറിയാം, അപ്പൊ ഭഗവാൻ എന്താണ്? നമ്മളെ പിതാവ് ഇങ്ങനെ ബ്രഹ്മാവിൽ നിന്ന് ഗർഭോദകശായി വിഷ്ണു, ഗർഭോദകശായി നിന്ന് ഭഗവാൻ.
ഭഗവാനിലേക്ക് എത്തുക. അവിടെ നമ്മുടെ അന്വേഷണം അവസാനിക്കും. അപ്പൊ ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ അറിയാൻ. അപ്പൊ നമുക്ക് ആ പരമദിവ്യോത്തമ പുരുഷനെ അറിയണമെങ്കിൽ എന്ത് വേണം? ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം വേണം. ഭഗവാനെ കുറിച്ച് അറിഞ്ഞവരുടെ ആ സഹവാസത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അപ്പൊ അതറിഞ്ഞവർക്ക് എന്തുണ്ടാവില്ല? ഈ മായികമായ നിഴലിനോട് ഒരിക്കലും ആസക്തി ഉണ്ടാവില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ഈ ജ്ഞാനം കൊണ്ട് അങ്ങനെ ഈ മായാവൃക്ഷത്തിനോടുള്ള ബന്ധനം അറുത്തിട്ട് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നിർമാനമോഹം ജിതസംഗദോഷ ആധ്യാത്മ നിത്യ വിനിവൃത്ത കാമഃ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംചേർ ഗച്ഛന്തി മൂഢപദമവ്യയം തത് മിഥ്യാഭിമാനം മായാമോഹം ദുസ്സംസർഗം എന്നീ വിദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ കുറിച്ച് അറിഞ്ഞ് സുഖ ദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർക്ക് പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കാം. അതായത് മിഥ്യാഭിമാനം, പിന്നെന്താണ്? മായാമോഹം, ദുസ്സംസർഗം. 3 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്. ഈ പറഞ്ഞ ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞ് മിഥ്യാഭിമാനം, ഒന്ന് മിഥ്യാഭിമാനം, നമുക്ക് എന്ത് വേണം? മിഥ്യാഭിമാനം ഇല്ലാതാക്കുക. നമ്മള് ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ അഭിമാനിക്കും. നമ്മളേതായിട്ടുള്ളതൊന്നും ഈ ഭൗതിക ലോകത്തിലില്ല. പക്ഷെ നമ്മൾ എന്താണ്? എല്ലാം നമ്മുടേതാണ്, നമ്മൾ അങ്ങനെ ചിന്തിക്കുക. മായാമോഹം, എല്ലാവരും എന്നെ ആദരിക്കണം, ബഹുമാനിക്കണം, അങ്ങനെ ചിന്തിക്കുന്നത്. ദുസ്സംസർഗം, അതായത് ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള ആ സംസർഗം, അത് ഒഴിവാക്കുക. ഈ 3 കാര്യങ്ങൾ ഒഴിഞ്ഞ് ഭൗതികമായ തൃഷ്ണയിൽ, ഭൗതികമായ ആഗ്രഹങ്ങളിൽ ഒന്നും പെടാതെ ആ സനാതന തത്വത്തെ കുറിച്ച് അറിഞ്ഞ് സുഖദുഃഖങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ ആ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർക്ക് എന്ത് സാധിക്കും? ആ പരമമായ ശാശ്വതമായ സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 5-ാമത്തെ ശ്ലോകം തൊട്ട് 6-ാമത്തെ ശ്ലോകം മുതല് പരമദിവ്യോത്തമ പുരുഷനെ പരമയോഗത്തെ കുറിച്ച്, ആ എന്തിനെ കുറിച്ച്? പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് നമുക്കിനി പറയുന്നത്. ശ്ലോകം 6. നാതദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തഥാ മാ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ പരമമായിട്ടുള്ള എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ ഒന്നും വെളിച്ചം വീശുന്നില്ല. എവിടെ? ഭഗവാന്റെ ആവാസസ്ഥാനത്ത്. അവിടെ ചെന്നെത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്തില്ല? നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നുമില്ല. മാമേ വംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. ബദ്ധമായ ജീവിതം നയിക്കുന്നത് കൊണ്ട് തന്നെ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുന്നു. അപ്പൊ ബദ്ധമായിട്ടുള്ള ജീവിതം നയിക്കുന്നത് കൊണ്ട് അവരെന്ത് ചെയ്യാണ്? 6 ഇന്ദ്രിയങ്ങള്, മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്യണം. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എന്ത്? ഈ എല്ലാ ജീവജാലങ്ങളും. എല്ലാവരും ഭഗവാന്റെ ശാശ്വത അംശമാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. എല്ലാവരും ഭഗവാന്റെ ശാശ്വത അംശം തന്നെയാണ് എല്ലാ ജീവാത്മാക്കളും. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഈ ഭൗതിക ലോകത്തില് വ്യക്തമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത് കൊണ്ട് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ ജീവാത്മാക്കളും. ഭഗവാന്റെ ശാശ്വത അംശമാണ് എല്ലാ ജീവാത്മാക്കളും. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങൾ ശരിക്കും ആരിലും ഉണ്ടാവും? ഈ ജീവാത്മാക്കളിൽ ഉണ്ടാവും. പക്ഷെ ആ ഭഗവാനിൽ നിന്ന് മാറി നിൽക്കുമ്പോ അതിനെന്ത് സംഭവിക്കാണ്? ആ ഗുണങ്ങളൊക്കെ മനസ്സിലാകാതെ നിൽക്കും. അതായത് നമ്മളിപ്പോ ഒരു തീയിൽ നിൽക്കുമ്പോ ആ തീപ്പൊരി തീയിൽ നിന്ന് മാറുമ്പോ എന്താണ്? ആ തീയിന്റെ ഗുണങ്ങള് തീപ്പൊരിക്ക് കാണുന്നില്ല. പക്ഷെ ആ തീയില് ഉള്ളപ്പോ എന്താണ്? തീയിന്റെയും തീപ്പൊരിയുടെയും ഗുണങ്ങൾ ഒരേപോലെയാണ്. പക്ഷെ ആ തീയിൽ നിന്ന് മാറുമ്പോ ആ തീപ്പൊരി എന്ത് പറ്റും? അത് അണഞ്ഞു പോകും. അതേപോലെയാണ് ഈ ജീവാത്മാവിന്റെ അവസ്ഥ.
ശരീരം യഥവാപ്നോതി യച്ഛാപ്യാക്രാമതീശ്വരഃ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ് പറഞ്ഞത്? ഭൗതിക ലോകത്തില് ഈ ജീവാത്മാവ് കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ, കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകും. നമ്മൾ പോലും മനസ്സിലാക്കാത്ത രീതിയിൽ. ഇപ്പൊ കാറ്റ് ഗന്ധങ്ങൾ കൊണ്ടുപോകുമ്പോൾ നമുക്ക് കാണാനോ അറിയാനോ സാധിക്കില്ല, പക്ഷെ നമുക്കത് അനുഭവിക്കാൻ സാധിക്കും, അനുഭവത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല, ഫീൽ ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് എന്ത് ജീവാത്മാവ് ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകും. നമുക്ക് കാണാനോ അറിയാനോ സാധിക്കില്ല, പക്ഷെ ആ ജീവാത്മാവ് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും, അനുഭവത്തിലുള്ള, കാരണം ആ ശരീരം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം ആര് സ്വീകരിക്കും? ജീവാത്മാവ് സ്വീകരിക്കും. അതിനുശേഷം എന്ത് ചെയ്യുന്നത്? ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ മറ്റൊരു ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിടെയും എന്ത് ചെയ്യും? ഈ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ കണ്ണും നാക്കും ചെവി, മൂക്ക്, ത്വക്ക് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും എന്ത് ചെയ്യാൻ തുടങ്ങും? ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കാനായിട്ട് വീണ്ടും തുടങ്ങും. ഉത്ക്രാമന്തം സ്ഥിതം വാപി പൂഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ ജീവാത്മാവ് എങ്ങനെയാണ് ഈ ശരീരം വിട്ടുപോകുന്നത്? ഈ ഒരു ജീവാത്മാവ് ഒരു ശരീരം വിട്ടുപോകുന്നത് എങ്ങനെയാണെന്നോ ഈ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ടുകൊണ്ട് ഏതു തരം ശരീരത്തെയാണ് അത് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ ആർക്കറിയില്ല? മൂഢന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, അവർക്ക് ഇതൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് എന്ത് സാധിക്കും? ഇതെല്ലാം പെട്ടെന്ന് തന്നെ ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ ജ്ഞാനം നേടിയവർക്ക് ഇതൊക്കെ അറിയാൻ സാധിക്കും, പക്ഷെ അല്ലാത്തവർക്ക്, മൂഢന്മാർക്ക് ഇതൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. യഥന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യഥന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക്, എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് അവർക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അല്ലെങ്കിൽ അതീന്ദ്രിയവാദികൾക്ക് ഇതൊക്കെ അറിയാൻ സാധിക്കും. പക്ഷേ മനോവികാസം പ്രാപിക്കാത്തവർക്ക് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക് എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നുള്ളതെന്ന് മനസ്സിലാക്കാനായിട്ട് അവർക്ക് കഴിയില്ല. യഥാദിത്യഗതം തേജോ ജഗദ്ഭാസായതേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തതേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ഇനി ഭഗവാൻ പറയാണ്, ഈ പ്രപഞ്ചത്തിന്റെ അന്ധകാരം മുഴുവനും നീക്കിയിട്ട് ആ പ്രപഞ്ചത്തിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെ തേജസ്, അഗ്നിയുടെ തേജസ്, ഇതൊക്കെ ആരിൽ നിന്നാണ് വരുന്നത്? അതും എന്നിൽ നിന്നാണ് വരുന്നതെന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ പറയാണ്, സൂര്യന്റെ തേജസ്സും അഗ്നിയുടെ തേജസ്സും ചന്ദ്രന്റെ തേജസ്സും എല്ലാം വരുന്നത് ആരിൽ നിന്ന് തന്നെയാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ ഗാമാവശ്യച്ച ഭൂതാനി ധാരയാമ്യാഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമാ ഭൂതോരസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പോ ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ എന്താ പറയുന്നത്? ഓരോ ഗ്രഹത്തിലും ഉൾപൂകിക്കൊണ്ട്
ഭഗവാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അതിനെ ആ ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഓരോന്നും എങ്ങനെയാണ് പറഞ്ഞത്? ഭഗവാൻ തന്നെ ഓരോ ഗ്രഹത്തെയും പുലർത്തി പോരുന്നത് ഭഗവാന്റെ ശക്തിയാലാണ് എന്ത് സാധിക്കുന്നത്? ഇതിനൊക്കെ പുലർത്തി പോരാൻ സാധിക്കുന്നത്. എല്ലാതും അവരവരുടെ സ്ഥാനങ്ങളിൽ നിലനിൽക്കാൻ സാധിക്കുന്നത് ഭഗവാന്റെ ശക്തി പ്രഭാവം കൊണ്ടാണ് എന്ന് ഭഗവാൻ പറയാണ്. ഭഗവാൻ മുഷ്ടിക്കുള്ളിൽ ഇരിക്കുന്ന പോലെയാണ് എല്ലാതും. ഭഗവാന്റെ മുഷ്ടിക്കകത്താണ് എല്ലാ ഗ്രഹങ്ങളും ഇരിക്കുന്നത്. അപ്പൊ ഇതിനെല്ലാം നിലനിർത്തുന്നത്, ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നത് ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. ഭഗവാൻ തന്നെ ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ചെടികൾക്ക് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാണ്? ചന്ദ്രനിലൂടെയാണ്. അത് നൽകുന്നത് ആരാണ്? അപ്പോ ഭഗവാനാണ് നൽകുന്നത്. ആ സസ്യങ്ങൾക്ക് സ്വാദ് കിട്ടുന്നത് ചന്ദ്രപ്രകാശം കൊണ്ടാണ്. അപ്പൊ അത് ഭഗവാനിലൂടെയാണ് സാധിക്കുന്നത്. ഭഗവാൻ ചന്ദ്രനിലൂടെ സാധിക്കുന്നത് മാത്രം. അങ്ങനെ പലതരത്തില് ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? സഹായിക്കുന്നതാണ്. അപ്പൊ സസ്യങ്ങൾക്ക് ജീവരസം പകരുന്നതും ചന്ദ്രനായി തീർന്ന് പകരുന്നത് ഭഗവാൻ തന്നെയാണ്. പിന്നെ അടുത്തത് ഒരു സംശയം, സൂര്യനിൽ നിന്നല്ലേ കൂടുതൽ ഈ സസ്യങ്ങൾക്ക്? അല്ല, സസ്യങ്ങൾ സ്വാദിഷ്ടമാകാനായിട്ട് ചന്ദ്രന്റെ പ്രകാശമാണ് ആവശ്യമുള്ളത്. നിലാവ്. ചെടികൾക്ക് ചന്ദ്രനിലൂടെയാണ് പോഷണം കിട്ടുന്നത്. അതിന്റെ കാരണം ഭഗവാനാണ്. ചന്ദ്രന്റെ സ്വാധീന ശക്തി മൂലം സസ്യങ്ങൾ സ്വാദിഷ്ടമുള്ളവയായി മാറുന്നു. നിലാവില്ലാതെ സസ്യങ്ങൾക്ക് വളരാനോ പിന്നെ അതുപോലെ തന്നെ സ്വാദിഷ്ടമാകാനോ കഴിയില്ല. അത് സാധിക്കുന്നത് ഭഗവാന്റെ സഹായം കൊണ്ടാണ്. ഹരേ കൃഷ്ണ പ്രഭു. ഗാമാവിശ്യച്ച ഭൂതാനി ധാരയാമ്യാഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമാ ഭൂതോരസാത്മക. ഇതാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ഇനി അടുത്തത് ഭഗവാൻ എന്താ പറയണത്? അഹം വൈശ്യാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമന്യം ചതുർവിധം. ഇനി ഇത് കൂടാതെ സകല ജീവികളിലും ദഹനാഗ്നിയായിട്ടും ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളില് ദഹനാഗ്നിയായിട്ടും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. വൈശ്വാനരൻ എന്നാണ് ആ അഗ്നിയുടെ പേര്. ആ വൈശ്വാനരഗ്നിയായിട്ട് ഇരിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അങ്ങനെ ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാൻ നമുക്കറിയാം, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് എല്ലാവർക്കും ജീവിക്കാനായിട്ട് നമുക്ക് ആവശ്യമായ ആഹാരങ്ങൾ, ആ സസ്യങ്ങളും ഇതെല്ലാം നൽകുന്നത് ആരാണ്? ഭഗവാനാണെന്ന് പറഞ്ഞു അല്ലെ. അത് നൽകുന്നത് ഭഗവാനാണ്. അതിനുശേഷം നമ്മൾ അതൊക്കെ ഉണ്ടാക്കി അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. വൈശ്വാനരൻ എന്ന് പറഞ്ഞ ഒരു അഗ്നിയായിട്ട് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. ആ വൈശ്വാനരഗ്നിയാണ് നമ്മുടെ 4 വിധത്തിലുള്ള ആഹാരങ്ങളാണ് പറയുന്നത്. വിഴുങ്ങുന്നത്, ചവച്ചിറക്കേണ്ടത്, നക്കി കഴിക്കേണ്ടത്, വലിച്ചൂറ്റി കുടിക്കേണ്ടത്, ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ദഹിപ്പിക്കാനുള്ള ദഹനശക്തിയായിട്ട് ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. വൈശ്വാനരൻ എന്ന് പറഞ്ഞ ഒരു അഗ്നിയായിട്ട്. അപ്പൊ നമ്മള് കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കാനും ദഹനത്തിനും ആര് സഹായിക്കുന്നു? ഭഗവാൻ സഹായിക്കുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനമപോഹനം ച ഭേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. പിന്നെ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ വാഴുന്നുണ്ട്. സ്മരണയും ഞാനാണ്. എല്ലാവരുടെ സ്മരണശക്തി, ജ്ഞാനശക്തി, മറവി ശക്തി എല്ലാം ആരിൽ നിന്നാണ് ഉളവായത്? ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഓർമ്മയും മറവിയും ജ്ഞാനവും എല്ലാം ഭഗവാനിൽ നിന്നാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ആരെയാണ്? എന്നെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ആരാണ്? ഞാനാണ്. അപ്പൊ പറയുന്നത് വേദൈശ്ച സർവൈര അഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേഹ ചാഹം എന്നാ പറയുന്നത്. അപ്പൊ ഈ വേദങ്ങൾ ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും വേദങ്ങളിലൂടെ അറിയേണ്ടതും ആരെ കുറിച്ച് തന്നെയാണ്? ഭഗവാനെ കുറിച്ച് തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരാശക്ഷര ഏവ ച ക്ഷരാ സർവാണി ഭൂതാനി കുടസ്ഥോക്ഷര ഉച്യതേ. പുരുഷന്മാർ 2 വിധത്തില്. ഒന്ന് എങ്ങനെയാണ്? തെറ്റ് പറ്റുന്നവര്, രണ്ടാമത്തെ തെറ്റ് പറ്റാത്തവര്. 2 തരത്തിലുള്ളവരാണ് പുരുഷന്മാര്. ഒന്ന് തെറ്റ് പറ്റുന്നവര്, തെറ്റ് പറ്റാത്തവര്. ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? തെറ്റ് പറ്റുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്കോ തെറ്റ് പറ്റില്ല. അപ്പൊ ഭൗതിക ലോകത്തിൽ എല്ലാ ജീവാത്മാക്കളും തെറ്റ് പറ്റുന്നവരും, ആത്മീയ ലോകത്തില്
ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കളെ തെറ്റുപറ്റാത്തവർ. അപ്പൊ രണ്ട് തരത്തില് നമുക്ക് പറയാം, ജീവാത്മാക്കളെ രണ്ടായിട്ട് തരം തിരിക്കാം. ഒന്ന് തെറ്റുപറ്റുന്ന ജീവാത്മാക്കളും രണ്ട് തെറ്റുപറ്റാത്ത ജീവാത്മാക്കളും. അപ്പൊ എല്ലാവരും എങ്ങനെയാണ് പറഞ്ഞത്? തെറ്റുപറ്റുന്ന ജീവാത്മാക്കളുണ്ട്, തെറ്റുപറ്റാത്ത. ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ജീവാത്മാക്കളും തെറ്റുപറ്റുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കളാണെങ്കിലോ തെറ്റുപറ്റാത്തവരാണ് എന്ന് പറയാം. ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ആധ്യാത്മിക ലോകത്തിൽ എന്ത് സംഭവിക്കുന്നില്ല? ഇതൊന്നും സംഭവിക്കുന്നില്ല. ഉത്തമ പുരുഷസ്തന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യാഭിഭർത്തവ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. ഈ പുരുഷന്മാര് തെറ്റുപറ്റുന്നവരും തെറ്റുപറ്റാത്തവരും. അത് കൂടാതെ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായിട്ടുള്ള ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോന്നു. അപ്പോ ഈ പരമാത്മാവായ ഭഗവാൻ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവയെ പുലർത്തി പോരുന്നതാണ്. അപ്പൊ എല്ലാ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്, എല്ലാം നടക്കുന്നത്. 3 ലോകങ്ങളിലും ഇവരെ പുലർത്തി പോരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. മുക്താത്മാക്കളായാലും ഭക്താത്മാക്കളായാലും. ഭക്താത്മാക്കൾ എന്ന് പറയുമ്പോ ഈ ഭൗതിക ലോകത്തില് ഭഗവാനെ അറിയാത്തവരാണ് ആര്? ഭക്താത്മാക്കള്. അവര് ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴാണ് അവർ എവിടേക്ക് കടക്കുന്നത്? മുക്താത്മാക്കളാകുന്നത്. അതായത് ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നത് അപ്പോഴാണ്. അപ്പൊ അവരാരായിട്ട് മാറും? മുക്താത്മാക്കളായിട്ട് മാറും. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമഃ അദോസ്മി ലോകവേദേച്ച പ്രതിഥാ പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഞാൻ എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് ഞാൻ, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ് ഞാൻ, സർവശ്രേഷ്ഠനാണ് ഞാൻ. അതുകൊണ്ട് എന്നെ ലോകരും വേദങ്ങളും എന്നെന്ത് പറയും? പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. പുരുഷന്മാരിൽ ഉത്തമനായിട്ടാണ് ആരെ പറയുന്നത്? ഭഗവാനെ പറയുന്നത്. കാരണം ഞാൻ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ് ഞാൻ, പിന്നെ സർവശ്രേഷ്ഠനുമാണ് ഞാൻ. അതുകൊണ്ട് എല്ലാവരും എന്നെ എന്ത് പറയും? പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. ഇപ്പൊ ഭഗവാനെ കുറിച്ച്, ഭഗവാനെ അതിശയിക്കാൻ അല്ലെങ്കിൽ ഭഗവാനെ മറികടക്കാനായിട്ട് ഭക്താത്മാക്കൾക്കും സാധിക്കില്ല, മുക്താത്മാക്കൾക്കും സാധിക്കില്ല. ആർക്കും എന്ത് സാധിക്കില്ല? ഭഗവാനെ മറികടക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാനെ നമുക്ക് എന്ത് പറയാം? പുരുഷോത്തമൻ എന്ന് പറയാനായിട്ട് സാധിക്കും. യോ മാമേവമ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സാ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനെ അറിയുന്നവര്, പരമദിവ്യോത്തമ പുരുഷനായിട്ട് ഭഗവാനെ അറിയുന്നവര് നിസ്സംശയം ഭഗവാനെ കുറിച്ച് അറിയുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കാൻ സാധിക്കും. ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് എന്ന് നിസ്സംശയം അറിയാൻ സാധിക്കുന്നവർക്ക് എല്ലാം അറിയുന്നവരായിരിക്കും. അവർക്ക് ഭക്തിയുടെ സേവനത്തില് പൂർണ്ണമായിട്ടും മുഴുകാനായിട്ടും സാധിക്കും. അപ്പൊ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് എന്ത് പറഞ്ഞു തരാണ്? എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് നിസ്സംശയം അറിയുന്നവർ. അപ്പൊ ഇവിടെ നമുക്ക് തീർത്ത് പറഞ്ഞു തരാണ് ഞാൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ഞാൻ എന്ന് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് ശരിക്കും തീർത്തും മനസ്സിലാക്കി തരാണ്. അങ്ങനെയുള്ളവര് ശരിയായ രീതിയിൽ അറിയുന്നു, ഭഗവാന്റെ സേവനത്തില് പൂർണ്ണമായിട്ട് മുഴുകുകയും ചെയ്യുന്നു. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഘ ഏതത് ഭൂത്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, അർജുനൻ വിളിക്കാണ് പാപരഹിത. അനഘ എന്ന് വെച്ചാൽ പാപരഹിതനായ അർജുന, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പോ അർജുനനോട് വിളിക്കാണ് പാപരഹിത, മയാനഘ, അനഘ എന്ന് വിളിക്കുന്നത് പാപരഹിത. ഞാനിപ്പോ ഉപദേശിച്ച ഈ ജ്ഞാനം എങ്ങനെയാണ്? വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ് ഞാനിപ്പോ നിനക്ക് ഈ പറഞ്ഞു തന്നത്. ഇതറിയുന്നവരാരായിരിക്കും? ബുദ്ധിശാലികളായിരിക്കും.
അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാനും സാധിക്കും. അപ്പൊ അത്രയും വിശേഷമായ പ്രധാനപ്പെട്ട ഒരു ജ്ഞാനമാണ് ഞാൻ നിനക്ക് കൂടെ പറഞ്ഞു തന്നത്. ഇത് മനസ്സിലാക്കുന്നവർക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും. അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാനും അവരാരായിരിക്കും? ബുദ്ധിശാലികളായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്നൊഴിയാം. അപ്പൊ ഭഗവാന്റെ ഈ ശാസ്ത്രം, ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഈ ഭഗവത് സേവനം ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പാതയിൽ നിന്നൊഴിയാനായിട്ട് സാധിക്കും. ആധ്യാത്മികമായൊരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കില്ല. അപ്പൊ ആധ്യാത്മികമായൊരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് എന്ത്? ഭക്തിപരമായിട്ടുള്ള, ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം. ഇത് ഉണ്ടാവുന്നിടത്ത് എന്തുണ്ടാവില്ല? ഭൗതിക മാലിന്യങ്ങള് ഉണ്ടാവില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായത് കൊണ്ട് തന്നെ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുടെ സേവനം നടക്കുന്നത്. അപ്പൊ ഭഗവത് സേവനവും ഭഗവാനും എങ്ങനെയാണ്? ആധ്യാത്മികമാണ്. രണ്ടും ഒന്ന് തന്നെയാണ്. ഭഗവാനും ഭഗവാന്റെ സേവനവും തമ്മില് യാതൊരു വ്യത്യാസമില്ല. രണ്ടും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് എന്ത് നടക്കുന്നത്? ഭക്തിയുടെ സേവനം നടക്കുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ്. ബുദ്ധിമാനും വിശുദ്ധനുമായ ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും ചെയ്യും. അപ്പൊ ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തി, ബുദ്ധിമാൻ എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടിയൊരു വ്യക്തി, വിശുദ്ധനായ ഒരു വ്യക്തി, അത് ആരായാലും എന്ത് ചെയ്യും? കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ടിയ ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ടിയ ബുദ്ധിമാനായിരുന്നാലും അയാളെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? അയാളെ നമുക്ക് ആ രീതിയിൽ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമുക്ക് കാഴ്ചയിൽ നമുക്ക് ബുദ്ധിമാന്റെ പോലെ തോന്നാം. പക്ഷെ ഭഗവാനെ മനസ്സിലാക്കി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തൊരു വ്യക്തിയെ നമുക്കൊരിക്കലും എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കില്ല? ബുദ്ധിമാനായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമാന്റെ പോലെയൊക്കെ തോന്നാം, പക്ഷെ അയാളെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷെ നേരെ മറിച്ച് ഇപ്പൊ അതായത് നല്ല രീതിയിൽ ഡ്രസ്സൊന്നും ഇല്ല, ഇപ്പൊ കീറിയ ഡ്രസ്സൊക്കെ ആയിരിക്കും ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് ബുദ്ധിമാന്റെ പോലെ കാണുന്നില്ലെങ്കിലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ അയാൾ ആരാണ്? അയാള് ശരിയായ ബുദ്ധിമാനാണെന്ന് പറയാം. നേരെ മറിച്ച് നല്ല വെൽ ഡ്രസ്ഡ് ആയിരിക്കും, പക്ഷെ കണ്ടാൽ നമുക്ക് ബുദ്ധിമാന്റെ പോലെ തോന്നിയാലും അയാൾ അംഗീകരിക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ട്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം നമുക്ക് അയാളെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे, हरि हरि बोल. हरे कृष्णा प्रणाम माताजी. हरे कृष्णा हरे कृष्णा. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?